ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മെക് 96ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ ഡോർ അടയാത്തൊരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാക്കി എടുക്കാം എന്നതാണ്. അതായത് ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ് കേടായതുകൊണ്ട്. ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ്. ഈ ഡോർ ബീഡിങ് കേടായതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ അടയാത്തൊരു പ്രശ്നമാണ് നിങ്ങൾ നേരിടുന്നത്. ഈ ഡോർ ബീഡിങ് കേടാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടർന്നു പോരുകയോ പൊട്ടിപ്പോവുകയോ ഒക്കെയാണ് ഇത് കേടാവുക എന്ന് പറയുന്നത്. ചിലർ ഇത് അടർന്നു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടിച്ച് വെക്കാറൊക്കെ ഉണ്ട്, ഗമ്മൊക്കെ ഉപയോഗിച്ച്. ചില സൂപ്പർ ഗ്ലൂ, അങ്ങനത്തെ ഫ്ലെക്സി ക്യൂക്ക്, അങ്ങനത്തെ ഗമ്മുകളൊക്കെ ഉപയോഗിച്ച് ഇത് ഒട്ടിച്ച് വെക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒട്ടും ശാശ്വതമല്ല, പെട്ടെന്ന് തന്നെ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് മറ്റൊരു മെത്തേഡാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഡോർ ബീഡിങ് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. ഇതൊരു ഫ്രിഡ്ജിൽ നിന്നും അഴിച്ച് മാറ്റിയ ഡോറാണ്. ഇത് അഴിച്ചു മാറ്റാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജ് ഡോറിൻ്റെ മുഴുവൻ ഭാഗത്തെ ബീഡിങ്ങും ഇതുപോലെ ഇളകി പോന്നിരുന്നു. അപ്പോൾ ആ മുഴുവൻ ഭാഗവും സെറ്റ് ചെയ്യണമെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാക്കി മുഴുവൻ ഭാഗവും സെറ്റ് ചെയ്തു. ഇനി ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഭാഗം മാത്രം സെറ്റ് ചെയ്യാനാണ് ഉള്ളതെങ്കിൽ ഇതുപോലെ അഴിച്ചെടുക്കേണ്ടതില്ല. ഒരു ഭാഗം മാത്രമാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ പ്രവൃത്തി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം. ഇത് ഒരുപാട് ഭാഗം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിത് അഴിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് ഈ ബീഡിങ് അകന്ന് നിൽക്കുന്നത് ഇനി എങ്ങനെ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതുപോലൊരു സ്ക്രൂ ആദ്യം എടുത്തു വെക്കുക. ഈ സ്ക്രൂ ആവശ്യമുണ്ട് നമുക്ക്. എന്നിട്ട് ബീഡിങ് അടർന്നു പോകുന്ന ഭാഗങ്ങളിൽ എല്ലാം ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചൂടാക്കി കൊടുക്കുക. ഞങ്ങൾ വെൽഡിംഗ് സെറ്റ് ഉപയോഗിച്ചിട്ടാണ് ചൂടാക്കി കൊടുത്തത്. കാരണം ഞങ്ങൾക്ക് ഇവിടെ വെൽഡിംഗ് സെറ്റ് ഉള്ളത് കൊണ്ട് ഇത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ബീഡിങ് ചൂടാക്കി കൊടുക്കുക. പിന്നെ ചൂടാക്കുമ്പോൾ ഇതൊന്നും ഉരുകി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ലൈറ്റ് സാധനങ്ങളാണ്. നമ്മൾ ഹീറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഹീറ്റ് ചെയ്യാൻ. ഒന്നും ഉരുകാൻ പാടില്ല. അങ്ങനെ അത് ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇത് വലിച്ച് അതിൻ്റെ പ്രോപ്പർ പൊസിഷനിലാക്കിയിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്ക്രൂ യൂസ് ചെയ്ത് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഹീറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഡോറിൽ നിന്നും ഈ ബീഡിങ് അകന്ന് പോയിട്ട് ഫ്രിഡ്ജ് തണുക്കുന്നത് കാരണം ഇത് വളരെയധികം ചുരുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അത് ചുരുങ്ങി പോയത് കാരണം നമ്മൾ ഗം ഉപയോഗിച്ച് ഒട്ടിച്ചിട്ടൊന്നും കാര്യമില്ല. ഒട്ടിച്ചാലും അത് പ്രോപ്പർ പൊസിഷനിൽ വന്ന് നിൽക്കില്ല. ഇതുപോലെ ഹീറ്റ് ചെയ്ത് അതിനെ വലിച്ച് എടുക്കണം. ഹീറ്റ് ചെയ്താലേ അത് ഇങ്ങോട്ട് വലിഞ്ഞ് പോരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹീറ്റ് ചെയ്തത്. ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇപ്പോൾ ആ ഡോർ ബീഡിങ് അതിൻ്റെ പ്രോപ്പർ പൊസിഷനിൽ വന്നെത്തി. പിന്നെ സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് മാത്രം ടൈറ്റ് ചെയ്യുക. ആവശ്യത്തിൽ കൂടുതൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ താഴോട്ട് പോകും. അപ്പോൾ ഡോർ ക്ലോസ് ആവുന്നതിന് അത് ബാധിക്കും. ഇനിയും വേറെ മെത്തേഡുകളുണ്ട് ഇതിന്. അത് ഇനിയും വരും വീഡിയോസിൽ ഞാൻ കാണിക്കുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ ഡോർ ബീഡിങ് ഫിക്സ് ചെയ്യുന്ന ഈ ഐഡിയ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ആവശ്യമുള്ളവരേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നമ്മൾ ഒന്നുകൂടി വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.